അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചരിയിൽ ആവി കയറ്റിയിട്ടുള്ള ഒരു പുട്ടാണ്. പഞ്ഞി പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് കുതിർത്ത് വെക്കുകയോ മില്ലിൽ പോവുകയോ പൊടിച്ചെടുക്കുകയോ ഒന്നും വേണ്ട. ഇപ്പം വീട്ടിൽ മാവില്ല എങ്കിലും വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് പച്ചരിയിൽ എടുത്ത് പെട്ടെന്ന് ആവി കയറ്റി ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു പുട്ടാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഞാനിവിടെ പച്ചരി 2 കപ്പാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് 2-3 വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയെടുക്കാം. വൃത്തിയാക്കി നമുക്ക് നന്നായിട്ട് വെള്ളം ഊറ്റി മറ്റൊരു പാത്രത്തിലോട്ട് അരി മാറ്റി വയ്ക്കാം. കണ്ടില്ലേ, ഇങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം നല്ല പച്ചരി കിട്ടിയിട്ടുണ്ട്. വെള്ളം മാറി നല്ല ഒരു പച്ചരിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്ക് പച്ചരി പൊടിക്കാനായിട്ട് എടുക്കാം. ഞാൻ നീളമുള്ള പുട്ടുകുറ്റിയിലും അതുപോലെ ചിരട്ട പുട്ടുകുറ്റിയിലുമാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് പച്ചരി പുട്ടുകുറ്റിയിലോട്ട് കയറ്റി ആവിയിലോട്ട് വെക്കാൻ പോവുകയാണ്. നീളമുള്ള പുട്ടുകുറ്റിയിലും അതുപോലെ ചിരട്ട പുട്ടുകുറ്റിയിലുമാണ് കാണിക്കുന്നത്. പച്ചരി ഫില്ല് ചെയ്ത് പ്രഷർ കുക്കറിൽ വെച്ച് കൊടുക്കുകയാണ് ആവി വരാനായിട്ട്. പ്രഷർ കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിരട്ട പുട്ടുകുറ്റിയിലും അതുപോലെ തന്നെ നീളമുള്ള പുട്ടുകുറ്റിയിലുമാണ് വെച്ചിട്ടുള്ളത്. 2 ടൈപ്പിലും വെച്ചിട്ടുണ്ട്. പച്ചരി ഫില്ല് ചെയ്ത് 2 ടൈപ്പ് കുറ്റിയിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവി വരുന്നുണ്ടോ നോക്കാം. ആവി വന്ന് തുടങ്ങി. കണ്ടോ? പച്ചരിയിൽ ആവി വന്ന് തുടങ്ങി. കണ്ടോ? നല്ലതുപോലെ ആവി വന്നിട്ടുണ്ട്. പച്ചരിയിൽ നല്ലതുപോലെ ആവി കയറി വന്നിട്ടുണ്ട്. കണ്ടോ? നീളമുള്ള പുട്ടുകുറ്റിയിലും ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ? നമുക്ക് അതൊരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. കണ്ടോ? 2 ടൈപ്പിലുള്ള ആവി കയറ്റിയ പച്ചരിയാണ് ഞാൻ കാണിക്കുന്നത്. ചിരട്ട പുട്ടുകുറ്റിയും അതുപോലെ നീളമുള്ള പുട്ടുകുറ്റിയിലും ഉള്ള പച്ചരി ആവി കയറ്റിയതാണ് ഈ കാണിക്കുന്നത്. കണ്ടോ? നീളമുള്ള പുട്ടുകുറ്റി ഇത്തിരി പാടാണ്, എന്നാലും ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് പൊടിച്ചെടുക്കാം. ആവി കയറ്റിയ പച്ചരി നമുക്ക് മിക്സിയിൽ വെച്ച് പൊടിച്ചെടുക്കാം. കേട്ടോ? ഇതൊരു 3 പ്രാവശ്യം ഉള്ള മാവുണ്ട്. 3 പ്രാവശ്യത്തേക്കുള്ള മാവുണ്ട് പൊടിക്കാനായിട്ട്. ഇത് 2ാമത്തെ സ്റ്റെപ്പാണ് പൊടിച്ചെടുക്കാൻ പോകുന്നത്. ഇത് 3ാമത്തെ സ്റ്റെപ്പ്. 3 പ്രാവശ്യം പച്ചരി മിക്സിയിൽ വെച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. പുട്ടിൻ്റെ മാവ് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. കറക്റ്റ് പുട്ടിൻ്റെ മാവ് തന്നെയാണ്. കണ്ടോ? നല്ല അടിപൊളി പുട്ടിൻ്റെ മാവ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കണ്ടോ? നല്ല മാവ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്കത് മാവ് നനച്ചെടുക്കാം. കുറച്ച് ഉപ്പ് വെള്ളം ചേർത്ത് മാവ് നനച്ചെടുക്കുകയാണ്. കുറച്ച് കൂടുതൽ ആവശ്യമില്ല. കുറച്ച് ഉപ്പ് വെള്ളം ചേർത്ത് അതിന് മാവിന് അനുയോജ്യമായ ഉപ്പുവെള്ളം ചേർത്ത് നനച്ചെടുത്തതിന് ശേഷം നമുക്ക് അത് പുട്ടുകുറ്റിയിലോട്ട് കയറ്റാം.
ആദ്യം നീളമുള്ള പുട്ടുകുറ്റിയിലാണ് ഫില്ല് ചെയ്യുന്നത്. ആദ്യം കുറച്ച് തേങ്ങ ഇടുക, അതിനുശേഷം മാവ് ഇടുക. കുറച്ച് മാവ് ഇട്ടതിന് ശേഷം വീണ്ടും തേങ്ങ ഇടുക, വീണ്ടും കുറച്ച് മാവ് ആഡ് ചെയ്യുക, ഇട്ട് കൊടുക്കുക. ഏറ്റവും മുകളിലായിട്ട് നമ്മൾ വീണ്ടും തേങ്ങ വെച്ച് കൊടുക്കും. ഏറ്റവും മുകളിൽ തേങ്ങ വെച്ച് കൊടുത്തതിന് ശേഷം പുട്ടുകുറ്റി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചിരട്ടപ്പുട്ടുകുറ്റിയിൽ വീണ്ടും ആദ്യം തേങ്ങ ഫില്ല് ചെയ്യുക, അതിനുശേഷം മാവ് ഫില്ല് ചെയ്യുക, വീണ്ടും അതിനുശേഷം തേങ്ങ ഫില്ല് ചെയ്യുക, അതിനുശേഷം മാവ് ഫില്ല് ചെയ്യുക. ഏറ്റവും മുകളിലായിട്ട് വീണ്ടും തേങ്ങ വെച്ച് കൊടുക്കുക, തേങ്ങ പരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് പുട്ടുകുറ്റി അടച്ച് പ്രഷർ കുക്കറിലോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ചിരട്ടപ്പുട്ടും വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നീളമുള്ള പുട്ടുകുറ്റിയും വെച്ചിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, രണ്ട് ടൈപ്പിലും കാണാൻ പറ്റും. നീളമുള്ള പുട്ടുകുറ്റിയിലും കാണാൻ പറ്റും, അതുപോലെ ചിരട്ട പുട്ടുകുറ്റിയിലും കാണാൻ പറ്റും. അപ്പോൾ ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. 5 മിനിറ്റ് കഴിഞ്ഞ് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. പുട്ടുകുറ്റിയിൽ നിന്ന് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ? നന്നായി ആവി വരുന്നുണ്ട്. ഇനി നമുക്കത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ചിരട്ടപ്പുട്ടാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. കണ്ടോ? നല്ല സോഫ്റ്റ് പുട്ട് വന്നിട്ടുണ്ട്. കണ്ടോ? പുട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ? ഇനി നീളമുള്ള പുട്ടുകുറ്റിയിൽ നിന്ന് ആവി വരുന്നുണ്ട്. കണ്ടോ? നന്നായിട്ട് ആവി വരുന്നുണ്ട്. അത് നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല സോഫ്റ്റ് പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ?
ഈ നീളമുള്ള പുട്ടുകുറ്റിയിൽ കുറച്ച് പാടാണ് എനിക്ക്, എന്നാലും നല്ല സോഫ്റ്റ് പുട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കണ്ടോ, നീളമുള്ള പുട്ടുകുറ്റിയിലുള്ള പുട്ടും ചിരട്ട പുട്ടുകുറ്റിയിലെ പുട്ടും കണ്ടോ, രണ്ടും നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്ക് എളുപ്പമുള്ളത് ഏതെന്ന് വെച്ചാൽ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.